എല്ലാവർക്കും യൂറോപ്യൻ കാഴ്ചകളിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ പാർട്ട് വൺ വീഡിയോ എഫ് എസ് എ പറ്റി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പാർട്ട് ടു ആണ്, അതായത് ബി എഫ് ഡിയെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. എന്താണ് ബി എഫ് ഡി നോക്കാം, അതുപോലെ എഫ് എസ് എയും ബി എഫ് ഡിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. അപ്പം ഈ ബി എഫ് ഡി എന്ന് പറയുന്നത് എഫ് എസ് എ ആയിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. എഫ് എസ് എയും ബി എഫ് ഡിയും എല്ലാം ഒരുപോലെ തന്നെയാണ്, പക്ഷെ വ്യത്യാസം വരുന്നത് ഏജ് ലിമിറ്റിലാണ്. എഫ് എസ് എയുടെ കേസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 27 ആണ്. നിങ്ങൾ 27 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ, നിങ്ങൾ ഒരു സ്കൂളിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എഫ് എസ് എക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ബി എഫ് ഡി എന്ന് പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്, അതായത് ബി എഫ് ഡിക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം ഏജ് എന്ന് പറയുന്നത് 27 വയസ്സായിരിക്കണം. 27 വയസ്സോ അതിന് മുകളിലോ ഉള്ളവർക്കെല്ലാം ബി എഫ് ഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയറും സ്റ്റെപ്സും ഡോക്യുമെന്റ്സും എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ ഇതേ ഡോക്യുമെന്റ്സ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എഫ് എസ് എ പാർട്ട് വൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഡ്യൂറേഷൻ എത്രയാണ്, ഇതിന്റെ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്താണ് എഫ് എസ് എ എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പാർട്ട് വൺ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുക, അത് നിങ്ങൾ ഈ ബി എഫ് ഡിയുടെ വീഡിയോ കാണുക. അപ്പൊ ബി എഫ് ഡി എന്ന് പറയുന്നത് ഇതാണ്, ഏജ് ലിമിറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. നിങ്ങൾക്ക് 25 ഡേയ്സ് ഉള്ള സെമിനാർസ് ഉണ്ടാവും, ബാക്കിയെല്ലാം നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ആക്ടിവിറ്റീസ് ആയിരിക്കും. അപ്പം ഈ പാർട്ട് ടൈമിന്റെ കാര്യം പറയുന്ന പോലെ തന്നെ മിനിമം 20 മണിക്കൂർ നിങ്ങളൊരു വീക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ പാർട്ട് ടൈം ആയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് ചില കണ്ടീഷൻസും ചില സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളവർക്ക് മാത്രമേ പാർട്ട് ടൈം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പാർട്ട് വണ്ണിൽ കൊടുത്തിട്ടുണ്ട്, അത് റെഫർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ഇതിനിടയിൽ പറയുന്ന ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത് നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിനെ പറ്റിയിട്ടാണ്. അതായത് നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്, അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് നാട്ടിൽ നിന്ന് പ്ലസ് ടുവോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി എന്തെങ്കിലും കോഴ്സുകളോ ഒക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ 6 മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൊബേഷണറി പീരീഡ് ആണ്. അപ്പൊ നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് ചെയ്യാൻ വരുന്ന സ്റ്റുഡൻസിനോടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതായത് ആദ്യത്തെ 6 മാസം കൊണ്ട് നിങ്ങളെ ചിലപ്പം പിരിച്ചുവിടാൻ ഒരു ചാൻസ് ഉണ്ട്. അതായത് ഒരു പർട്ടിക്കുലർ കണ്ടീഷനിലാണ് നിങ്ങളെ ഇങ്ങനെ പിരിച്ചുവിടാൻ ചാൻസ് ഉള്ളത്. അത് എന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത്. അപ്പൊ നേഴ്സിംഗ് ഇവിടെ പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ 6 മാസം എന്ന് പറയുന്നത് പ്രൊബേഷണറി പീരീഡ് ആണ്. അപ്പൊ ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളതാണ് ഈ പ്രൊബേഷണറി പീരീഡ് എന്ന് പറയുന്നത്. അതിപ്പോ ഇവിടെ ജോലിക്കാണെങ്കിൽ പോലും, ഒരു പുതിയ ജോലിയിൽ കയറുന്നവർക്കാണെങ്കിൽ പോലും ആദ്യത്തെ 6 മാസം പ്രൊബേഷണറി പീരീഡ് ആയിരിക്കും. ഈ പ്രൊബേഷണറി പീരീഡിൽ നമ്മുടെ ലാംഗ്വേജും ഒരു വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഫാക്ടറാണ്. അതായത് നമുക്ക് നേഴ്സിംഗിന് ഇവിടെ അപ്ലൈ ചെയ്തിട്ട് ഇവിടെ വരുന്നവർക്കറിയാം, നമുക്ക് ഇവിടെ ലാംഗ്വേജ് B1, B2 ലെവൽ ഇല്ലാതെ നമുക്ക് ഇവിടെ അഡ്മിഷൻ പോലും കിട്ടില്ല. അപ്പം B2 ലെവൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണ്. നിങ്ങളുടെ ബാക്കിയുള്ള സ്റ്റഡീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലാംഗ്വേജിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ നേഴ്സിംഗ് ഹോസ്പിറ്റലിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ 6 മാസം നിങ്ങളെ ഇവരെ ഇവാലുവേറ്റ് ചെയ്യും, അതേപോലെ തന്നെ നിങ്ങളുടെ ലാംഗ്വേജ് നോക്കും, നിങ്ങളുടെ പെർഫോമൻസ് നോക്കും, നിങ്ങളുടെ മാർക്സും നോക്കും. അപ്പൊ ഇതിന്റെയൊക്കെ ബേസിസിലാണ് ആദ്യത്തെ 6 മാസം എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത ചില സ്റ്റുഡൻസ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടായ ഒരു പ്രോബ്ലം ആണ്, അവരുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ലാംഗ്വേജ് ആയിരുന്നു. അത് അവർ ഷെയർ ചെയ്ത ഇൻഫർമേഷൻ ഇതൊക്കെയാണ്. അതായത് ആദ്യത്തെ 6 മാസത്തെ പ്രൊബേഷണറി പീരീഡ് കഴിയുമ്പോൾ അവർക്ക് ഒരു 1 മന്ത് ബിഫോർ അവർക്ക് ഒരു നോട്ടീസ് വരെയാണ്. അതായത് ഇവർക്ക് കൊടുത്തിരിക്കുന്ന എക്യുപ്മെന്റ്സും ഇവരുടെ മെറ്റീരിയൽസും എല്ലാം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവരെ ടെർമിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഈ 6 മാസത്തിൽ ഇവർ ഫേസ് ചെയ്ത പ്രോബ്ലം എന്ന് പറയുന്നത് ഇവർക്ക് കിട്ടിയ സ്കോറും അതേപോലെ തന്നെ ഇവരുടെ ലാംഗ്വേജിന്റെ പെർഫോമൻസും. അതായത് ലാംഗ്വേജ് ആണ് മെയിൻ ആയിട്ട് ഒരു ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നാട്ടിൽ നിന്ന് നേഴ്സിംഗ് ഹോസ്പിറ്റലിലും ചെയ്യാൻ വരുന്നവരോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നന്നായി ലാംഗ്വേജ് പഠിക്കാതെ അല്ലെങ്കിൽ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. അപ്പം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ 6 മാസത്തിന് ശേഷം നിങ്ങൾക്ക് ടെർമിനേഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ഒരു ഹോസ്പിറ്റലിലും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഇവിടുന്ന് ട്രൈ ചെയ്യേണ്ടി വരും. ഇനി അതേപോലെ തന്നെ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി തന്നെ ലാംഗ്വേജ് പ്രിപ്പയർ ചെയ്യുക. ലാംഗ്വേജ് ഇല്ലാതെ ഇവിടെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയാണ്.